Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് OnePlus Nord Wired ഇയർഫോണിന്റെ. ഇത് OnePlus Nord Wired ഇയർഫോൺ ആണ്. മൈക്ക് ഇവിടെയാണ്. ഈ വീഡിയോയിൽ കേൾക്കുന്ന കംപ്ലീറ്റ് സൗണ്ട് ഇവിടുന്നാണ് വരാൻ പോകുന്നത്. എന്നാ ഇപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സംസാരിക്കാം ഇതിന്റെ കൂടെ എന്ത് എക്സ്പെക്ട് ചെയ്യാമെന്ന്. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇടാതെ ഓടിക്കരുത്, അത് ഇല്ലീഗലാണ്. ഞാൻ ബൈക്ക് ലെയിനിലാണ് ഇപ്പം. എന്നാൽ ഈ സിറ്റുവേഷനിൽ മൈക്ക് ഇവിടെയാണ്, ഇവിടെ ഹാങ്ങിങ് ആണ്. അത് കാരണം കാറ്റ് കുറച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുന്ന ഹെൽമെറ്റ്. ഈ സിനാരിയോയിൽ കാറ്റ് വരുന്നുണ്ട്, അത് ഇവിടെ കുറച്ചൊക്കെ ഇടിക്കുന്നുണ്ട്. പക്ഷേ മാസ്ക് ഇട്ടിട്ടുണ്ട്, അത് കാരണം കൂടുതൽ കാറ്റ് ഇടിക്കുന്നുണ്ടായിരിക്കും. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ട് ഈ സിനാരിയോയിൽ കാറ്റിൻ്റെ അത്ര പ്രോബ്ലം ഇല്ല, കാരണം ഇത് ക്ലോസ് ഹെൽമെറ്റ് സിനാരിയോ ആണ്. പക്ഷേ എക്കോയുടെ കുറച്ചൊക്കെ പ്രോബ്ലം ഉണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ വാട്ടർ സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ് OnePlus Nord Wired ഇയർഫോൺസിലെ. ഇപ്പം നമ്മൾ 70 വാട്ടർ ഫൗണ്ടൻസ് അടുത്ത് നിൽക്കുവാണ്. ഇവിടെ ഞാൻ സീസൺസ് മോളിൻ്റെ വെളിയിൽ നിൽക്കുക. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. വാട്ടറുടെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, ഇപ്പം നമ്മൾ ട്രാഫിക് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. ഇവിടെ ഇപ്പം ഒത്തിരി ട്രാഫിക് ഉണ്ട്, ഒത്തിരി വെഹിക്കിൾസ് ഉണ്ട്. ഇവിടെ മഴ പെയ്യുന്നുണ്ട്. ആക്ച്വലി ഇപ്പം മഴ പെയ്യുകയാണ്. ഇപ്പം ഫുള്ളി വാട്ടർ ലോഗിങ് ആയിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. ബാക്ക്ഗ്രൗണ്ടിൻ്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഫുഡ് കോർട്ടിലാണെങ്കിൽ, ഒത്തിരി ആൾക്കാരുടെ അടുത്താണെങ്കിൽ. ഇപ്പം ഇവിടെ ഒത്തിരി ആൾക്കാരുടെ സൗണ്ട് ഉണ്ട്, ഒത്തിരി മ്യൂസിക് ഒക്കെ ഉണ്ട്, ഒത്തിരി കടകളിൽ നിന്ന് ഒച്ച വരുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച നിങ്ങൾക്ക് ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. ഇപ്പം ഈ മൈക്ക് കുറച്ച് ദൂരെയാണ്, ഇവിടെയാണ്. ഇത് കുറച്ച് മേളിലായെന്നെങ്കിൽ ഒച്ച കൂടുതലായിരിക്കും. പക്ഷേ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമുക്ക് സംസാരിക്കാം എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്. ബേസിക്കലി ഏത് സിനാരിയോയിൽ യൂസ് ചെയ്താലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഒത്തിരി ഉണ്ട്. ഇത് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഒത്തിരി പിക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒച്ച നല്ലതാണ്, അത്ര കേടൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പൊസിഷനിങ്ങിൻ്റെ കാരണം ഒത്തിരി പ്രോബ്ലം ഉണ്ട്. ഞാൻ ബൈക്കിംഗ് സിനാരിയോയിൽ ഇതിനെ റെക്കമെൻഡ് ചെയ്യില്ല, കാരണം ഇത് ഒത്തിരി താഴെയാണ്, ഹെൽമെറ്റിൻ്റെ അകത്തും വരുന്നില്ല. അത് കാരണം ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്, കാറ്റിൻ്റെ സൗണ്ട് എല്ലാം ഇത് പിടിക്കും. ഇപ്പം ഞാൻ ഫുഡ് മോളിൽ ഇരിക്കുവാണ്, ഇരുന്ന് ഈ വീഡിയോ ഉണ്ടാക്കുവാണ്. ഇപ്പോഴും നിങ്ങൾക്ക് കേൾക്കാം ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എത്ര ഇവിടെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് സൗണ്ട് നല്ലപോലെ ക്ലിയർലി വേണമെങ്കിൽ ഈ മൈക്ക് എനിക്ക് ഇങ്ങനെ പിക്ക് ചെയ്യാം, എൻ്റെ വായിൻ്റെ അടുത്ത് വയ്ക്കാം, പിന്നെ എനിക്ക് സംസാരിക്കാം. ബാക്കി ഇവിടെ ഇരിക്കുന്ന മൈക്കിനെ ഇങ്ങനെ പിക്ക് ചെയ്താലും അത് വായിൻ്റെ അത്ര അടുത്ത് വരില്ല. ഇതിനെ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് അത് പ്രിഫറൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാം. ബേസിക്കലി ഇത് 600 റുപ്പീസിന് വേണ്ടിയിട്ടാണ്. അത് കാരണം എൻ്റെ എക്സ്പെക്ടേഷൻ കുറച്ച് കൂടുതലായിരുന്നു. ഇത് എൻ്റെ എക്സ്പെക്ടേഷൻ്റെ അടുത്ത് വന്നില്ല. സൗണ്ട് ക്വാളിറ്റി നല്ലതാണ് ഇയർഫോണിൻ്റെ, പക്ഷേ ഇതിൻ്റെ നോയ്സ് ഐസൊലേഷൻ അത്ര നല്ലതല്ല. ഇത് നല്ല സീൽ ഉണ്ടാക്കില്ല. അത് കാരണം വെളിയിലത്തെ എല്ലാ സാധനവും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അത് ഓർമ്മ വയ്ക്കണം. ഇത് മാഗ്നറ്റിക് ആണ്.
പക്ഷേ മാഗ്നറ്റിൽ ഒരു ഫംഗ്ഷൻ ഇല്ല, പ്ലേ പോസ് ഒന്നും ആവില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇത് ഫുൾ മൈക്കാണ്, ഫുൾ റിമോട്ട് ആണ്. ഇവിടെ വോല്യൂം അപ്പ്, വോല്യൂം ഡൗൺ, പിന്നെ പ്ലേ പോസ് ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. അത് കാരണം എന്തെങ്കിലും പാട്ട് കേൾക്കുവാണെങ്കിൽ, വീഡിയോ നോക്കുവാണെങ്കിൽ, പ്ലേ പോസ് നെക്സ്റ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ചെയ്യാം. ഫോൺ വെളിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പം നിങ്ങളുടെ ഡിസിഷൻ ആണ്. നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇത് മൈക്ക് ടെസ്റ്റ് ആണ്, അത് കാരണം ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഫുൾ റിവ്യൂവിൽ ഇതിൻ്റെ ബാക്കിയെല്ലാം പറയാം. അപ്പം ഇപ്പം നിങ്ങളുടെ ഡിസിഷൻ ആണ്. നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞ വീഡിയോ ഇപ്പം നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം ഇത് നിങ്ങളുടെ റിക്വയർമെന്റിന് വേണ്ടി നല്ലതാണോ അല്ലേ. പിന്നെ സെയിം വീഡിയോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണുമെങ്കിൽ എൻ്റെ അടുത്ത് വേറെ രണ്ട് ചാനലുണ്ട്, അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. മാത്രമേ ഈ വീഡിയോന് വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വരെ ഒരു പുതിയ വീഡിയോ ആയിരിക്കും.